കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പാണ്ഡവ മന്ദിരം തന്നൂടെ ചരത്തു പാരാതെ ചെന്നങ്ങണഞ്ഞുതായി. തോയ ജലോചനൻ വന്നതു കണ്ടപ്പോൾ തോയുന്ന ദോഷത്തെ പൂണ്ടുമേന്മേൽ മംഗളപാണികളായിട്ടു ചെന്നങ്ങു സംഗമിച്ചിടിനാർ പാണ്ഡവന്മാർ. കൽമഷം വിരറ്റു നിർമ്മലനായിട്ടു സമ്മതനായൊരു ധർമ്മജന്താൻ. കൊണ്ടൽ നീർവർണ്ണനെ കണ്ടോരു നേരത്തു മണ്ടിയണഞ്ഞു പീഡിച്ചു പൂണ്ടാൻ. ഉണ്ടായ മോദത്താൽ തൊണ്ടയും കമ്പിച്ചു മിണ്ടുവാൻ വല്ലാതെ നിന്നാനൊട്ടേ. ഭീമൻ തുടങ്ങിന സോദരന്മാരുമങ്ങാമോദം പൂണ്ടു പീഡിച്ചു പൂണ്ടാർ. പിന്നെയങ്ങെല്ലാരും ഒന്നിച്ചു നിന്നിട്ടു ധന്യമാമനേരം പോകും നേരം. കാർവർണ്ണൻ തന്നുടെ കാന്തിയെ കാണാനായി കാമിച്ചു നിന്നുള്ള കാമിനിമാർ. ചാലകം പൂണ്ടുള്ള മാടങ്ങൾ തന്നീതേ ചാലെ ചെന്നെല്ലാരും നിന്നു നന്നായി. കണ്ണുകളുണ്ടായ കാര്യം പാരാതെ പുണ്യങ്ങൾ പൂണ്ടു ലഭിച്ചാരപ്പോൾ ധർമ്മജൻ തന്നൂടെ സമ്മാനം പൂണ്ടുള്ളോരംബുജ ലോചനനെന്ന നേരം. പങ്കജം വെല്ലുന്ന പാദങ്ങൾ കൊണ്ടെങ്ങും മംഗലം ചെയ്താന മന്ദിരത്തിൽ. ഒട്ടുനാളിങ്ങനെ തുഷ്ടിയും പൂണ്ടു നിന്നിഷ്ടരുമായി വസിക്കും കാലം. പാണ്ഡവ വീരനാം പാർത്ഥനും താനുമായി ഖണ്ഡവമാകീന കാനനത്തിൽ. പോയങ്ങു പോകിനാൻ തോയ ജലോചനൻ നായാട്ടുലീലയെ കൊലുവാനായി. കാനനം പൂകീന കാർമോകിൽ വർണ്ണൻ താൻ യാനം കൊണ്ടുണ്ടായ ദിനം പോവാൻ. സത്സംഗിയായ ധനഞ്ജയൻ തന്നൂടെ ഉത്സംഗം തന്നിൽ വച്ചുത്തമാംഗം. മുദ്രിതലോചനായി കിടന്നിട്ടു നിദ്രയെ പൂണ്ടു തുടങ്ങും നേരം. കാനനം തന്നെ ദഹിപ്പതിനായിട്ടു കാംക്ഷമൊഴുത്തോരു വന്നിയപ്പോൾ വീരനായുള്ള ധനഞ്ജയൻ തന്നോടു വിപ്രനായി ചെന്നു പറഞ്ഞാൻ മെല്ലെ. ക്ഷുത്തു കൊണ്ടേറ്റവും ദീനനാകുന്നു ഞാൻ. ക്ഷുത്തിനെ തീർപ്പോരെ കണ്ടില്ലെങ്ങും. ഭക്ഷണം തന്നു നിന്നിക്ഷണമെന്നൂടെ കുക്ഷിയെ പൂരിച്ചു രക്ഷിക്കണം. പാവകനിങ്ങനെ ചൊന്നതു കേട്ടോരു
പാണ്ഡവ വീരനും ചൊന്നാനപ്പോൾ, സജ്ജന പൂജയെ ചെയ്വതിനായല്ലോ സജ്ജനായുള്ള ഞാൻ പണ്ടു പണ്ടേ. ഇച്ഛയെ ചൊല്ലിനാലിപ്പോഴേ നൽകുവാൻ അച്യുതൻ തന്നോടെ പാദത്താണേ. തങ്ങളിലിങ്ങനെ ചൊന്നോരു നേരത്തു പങ്കജനാഭനുണർന്നു നന്നായി. സാരനായുള്ളൊരു പാർത്ഥന്റെ ചൊൽ കേട്ടിട്ടാരണനല്ലീവൻ വന്നിയെന്നാൻ. വന്നിയെന്നിങ്ങനെ കേട്ടോരു പാർത്ഥനും വന്നിച്ചു നിന്നു പറഞ്ഞപ്പോൾ, ഭാഗ്യവാനെങ്കിൽ ഞാൻ നിന്നോടെ വാഞ്ചിതം മാർഗമായി നൽകുന്നതുണ്ടു ചൊന്നാൻ. ഇന്നതു വേണമെന്നുള്ളതു ചൊല്ലേണം എന്നോതു കേട്ടൊരു വന്നി ചൊന്നാൻ. വാനവർ കോനോടെ കാപ്പായി നിന്നൊന്നി കാനനമെന്നതോ കേൾപ്പുണ്ടല്ലോ. എന്നതു കൊണ്ടു ഞാൻ കണ്ടു കോതിക്കുന്നു, ഇന്നീതു നൽകുകിൽ നന്നായിതും എന്നതു കേട്ടോരു പാർത്ഥനും ചൊല്ലിനാൻ. നന്ദജൻ തൻ മുഖം നോക്കിയപ്പോൾ, പാവകൻ തന്നോട് നിന്നോടെ വാഞ്ചിതം പാരാതെ പൂരിക്ക എന്നിങ്ങനെ. പാവകൻ താനിതു കേട്ടോരു നേരത്തു പാരിച്ചു നിന്നോരു മോദത്താലേ. കാനനം തന്നെ ദഹിച്ചു തുടങ്ങിനാൻ വാനവർ കോനെയും പേടിയാതെ. പൊട്ടിപ്പോരിഞ്ഞുള്ളോരൊച്ച കൊണ്ടേറ്റവും ഞെട്ടിച്ചു നിന്നോടനാശയെല്ലാം. ഭീമങ്ങളായുള്ള ധൂമങ്ങളന്നേരം വ്യോമത്തിലെങ്ങുമേ പൊങ്ങി നിന്നു. നാഗത്തിൽ ചെന്നങ്ങു വാസവൻ തന്നോടു വേഗത്തിൽ ചൊല്ലുവാനെന്ന പോലെ. ഘോരങ്ങളായുള്ള സിംഹങ്ങളെല്ലാമേ പാരം കരഞ്ഞു തുടങ്ങിയപ്പോൾ, വാനിലിരുന്നോരു വാസവൻ തന്നെ ഈ കാനനം നിന്നു വിളിക്കും പോലെ. ചൂടേറ്റു നിന്നുള്ളോരെണങ്ങളെല്ലാമേ ചാടിത്തുടങ്ങിയതു നാലു പാടും. ദേഹത്തെ കൈവിട്ടു പോകുന്ന വായുക്കൾ ദേഹത്തിനുള്ളിൽ നിന്നെന്ന പോലെ. ഭീതങ്ങളായുള്ള മാതംഗയൂഥങ്ങൾ സിംഹങ്ങൾ നിന്നേടം ചെന്നണഞ്ഞു. സാമാന്യനായൊരു വൈരി വരും നേരം വാമന്മാർ തങ്ങളിൽ ചേർന്നു ന്യായം. വേഗുന്ന ദാരുവെ കൈവിട്ടു മറ്റൊന്നിൽ വേഗത്തിൽ ചാടിയതു വാനരങ്ങൾ. അറ്റൊരു ദേഹത്തെ കൈവിട്ടു ദേഹിതാൻ മറ്റൊരു ദേഹത്തിൽ ചാടും പോലെ. മാഴ്കി നിന്നിടുന്ന സുകരയുധങ്ങൾ പോകരുതാനു മടങ്ങി പിന്നെ. പാവകൻ തന്നോടു കൂടിയതായെല്ലാമേ
ഭാവന ചെയ്യുകയാലെന്ന പോലെ ഓടി വരുന്നോരു വൻതീയെ കണ്ടിട്ടു പേടിച്ചു പായുന്നു വൻപുലികൾ. തങ്ങളെ കണ്ടുള്ള ഗോക്കൾ തൻ വേദന ഇങ്ങനെ എന്നതറിഞ്ഞുതപ്പോൾ ചുഴുറ്റു വന്നോരു പാവകൻ തന്നോടെ ചുടുറ്റു നിന്നു കരഞ്ഞു മേന്മേൽ. ചാട്ടം തുടങ്ങിന കാട്ടുമൃഗങ്ങൾക്കു കൂട്ടരെയൊന്നുമേ വേണ്ടിയിലപ്പോൾ അന്ത്യത്തിലങ്ങു വനസ്ഥരായുള്ളോർക്കു ബന്ധുവിരാഗമോ ചേരുമല്ലോ. ദർപ്പം കലർന്നുള്ള സർപ്പങ്ങളെല്ലാം തൻ മസ്തകം ചാല പരത്തി നിന്നു. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ